Hi friends, welcome back to Lohi Star Kitchen. ഇന്ന് നമ്മുടെ റെസിപ്പി ചപ്പാത്തിയുടെയും പൂരിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീട്രൂട്ട് മസാല റെസിപ്പിയാണ്. ഇന്ത്യൻ കോഫി ഹൗസിലെ സ്പെഷ്യൽ ബീട്രൂട്ട് മസാല റെസിപ്പിയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ബീട്രൂട്ട് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, ക്യാരറ്റ് ഇതെല്ലാം നല്ല ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള വളരെ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്തേക്കുന്ന വെജിറ്റബിൾസ് എല്ലാം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, ഇതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കിയ ശേഷം നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ എടുത്തു വച്ചിട്ടുണ്ട്. ഇവിടെ കടായിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. ഉണക്കമുളക് 2 എണ്ണം ചേർത്ത് കൊടുക്കാം. ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 1/2 ടീസ്പൂൺ, വെജിറ്റബിൾ മസാല 1/2 ടീസ്പൂൺ. വെജിറ്റബിൾ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി വേവിച്ച് വെച്ചേക്കുന്ന ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങും, ക്യാരറ്റും ഇതെല്ലാം കൂടി നമുക്ക് ഈ മസാലക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കിയെടുക്കാം. രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഈ മസാലയൊക്കെ വെജിറ്റബിൾസിലൊന്ന് നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഈ വെജിറ്റബിൾസൊക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് കുറുകി കിട്ടും പെട്ടെന്ന്. ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ട് മസാല ഇവിടെ കറക്റ്റ് പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും പൂരിയുടെ കൂടെയും ചപ്പാത്തിക്കും ഒക്കെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു മസാലക്കറിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിളാക്കി ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. താങ്ക് യു.